വാട്സപ്പ് വീഡിയോ എല്ലാവർക്കും എയറോസ് 360യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകാൻ പോകുന്നത് ആനയാടിക്കുത്ത് എന്ന് പറഞ്ഞ വണ്ണപ്പുറം തൊമ്മൻകുത്ത് റൂട്ടിൽ ആനയാടിക്കുത്ത് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിർത്തി നല്ല മനോഹരമായൊരു പുഴയും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഇൻട്രോ എടുത്തതേ ഉള്ളൂ. ഒരു തെങ്ങൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, രാവിലത്തെ ഓരോരോ നല്ല നല്ല കാഴ്ചകൾ. നല്ല ആഴമുണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ നോക്കുന്നതിലെല്ലാം നല്ല ആഴവും നല്ല അടിയൊഴുക്കുണ്ട്. മരമൊക്കെ മുങ്ങി നിൽക്കുന്നുണ്ടോ, അവിടെയൊക്കെ കരയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി ഒഴുകിയേക്കണാണ്. ഇപ്പം ഇത് ഈ ഇടയ്ക്ക് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. പെയിൻ്റ് അടിച്ച് കെട്ടിപ്പണിത് സെറ്റാക്കി എടുത്തേക്കാണ്. നമുക്ക് പോകാൻ ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ട്. നമുക്ക് പോയേക്കാം. നമ്മളിന്ന് പോകുന്ന സ്ഥലം തൊടുപുഴയിൽ നിന്ന് വണ്ണപ്പുറം റൂട്ടിലുള്ള ആനയാടിക്കുത്ത് എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അത് തൊമ്മൻകുത്ത് വാട്ടർഫോൾസിൻ്റെ ഒരു ഭാഗമാണ് ആനയാടിക്കുത്ത്. അപ്പം നമുക്ക് പോയേക്കാം. തൊമ്മൻകുത്ത് സിറ്റിയിലാണ് കേട്ടോ. തൊമ്മൻകുത്ത് സിറ്റിയിൽ നിന്ന് താഴത്തേക്ക് പോകുന്നത് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാനുള്ള വഴിയും ഇങ്ങോട്ട് പോകുന്നത് വണ്ണപ്പുറം റൂട്ടുമാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് ഇങ്ങോട്ടാണ്. ഇങ്ങോട്ട് അല്പം മാറിയിട്ടാണ് നമ്മുടെ ആനയാടിക്കുത്ത് ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞാൽ ആനയാടിക്കുത്ത് കാണാം. ഇങ്ങോട്ട് ഇറങ്ങി പോകാനുള്ളൊരു ചെറിയ വഴിയുണ്ട്. മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഞ്ഞ് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. ബോർഡൊക്കെ ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടക്കാനുള്ളത് എങ്ങോട്ടാണെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇവിടെ എങ്ങോട്ടോ ആണ് മീൻസ് ഞാൻ നോക്കിയിട്ട് ഇതിലൊരു ഇങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. അങ്ങോട്ട് 2 മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് അത് അവിടെ ഒരു വീട്ടിൽ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നമുക്ക് ഇതേ രീതിയിൽ പോയിട്ട് അവിടെ ആരെങ്കിലും കാണുവാണെങ്കിൽ അവരോട് ചോദിക്കാം. സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്താവുന്നു. എത്തിയാൽ മതിയായിരുന്നു. ഓക്കെ, ഇത് തന്നെയാണ് വഴിയും തോന്നുന്നു. കാരണം അടുക്കൂട്ടൊക്കെയാണ് വഴി കയറി പോകുന്നത്. ഇത് വന്ന വഴിക്ക് ഒരിടത്തും ഒരു അടയാളം പോലും ഇല്ല കേട്ടോ. അതാണ് ഇത് നേരത്തെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നണേ. ഇത് മാറ്റി വെച്ചത് എന്തോ ആണ്. ഇപ്പോൾ എന്തായാലും ഇവിടെ അടയാളവും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങോട്ട് തിരികെ അങ്ങോട്ട് തിരികെ അങ്ങനെയൊന്നും എവിടെയും കൊടുത്തിട്ടൊന്നുമില്ല. നമുക്ക് പയ്യെ നടന്നു പോവാം. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൻ്റെ നടുക്കോടെ ഇങ്ങനെ ചെറിയൊരു നടപ്പാതയിലൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട് നല്ലൊരു ആംബിയൻസ് ഉണ്ട്. പിന്നെ കുറേ വീടുകളൊക്കെ ഉണ്ട് ചുറ്റും. അത് വേറൊരു കാര്യമാണ്. അമ്പൂ പട്ടി ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല അളിയാ. പോട്ടി എന്നാ സാറേ കടിക്കില്ലേ? എന്തെങ്കിലും ചെയ്യോ രണ്ടുപേരും? ഓക്കെ അല്ലേ? എന്നടി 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 എന്നാ പോയേക്ക. ഓ, ഞാൻ വിചാരിച്ച് തീർന്നു. പട്ടി ഇപ്പം എന്നെ കടിച്ച് ഇഞ്ചും പേരാക്കിയാണ്. ഭാഗ്യത്തിനൊന്നും ചെയ്തില്ല. എന്താണ് എന്തോ അറിയില്ല. ഇപ്പോൾ ഇനി നമുക്ക് ഇതിൽ നടക്കാനാണുള്ളത്. നടക്കാനെന്ന് പറഞ്ഞാൽ ഇനി പാറയിൽ സ്റ്റെപ്പ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് നന്നായിട്ടുണ്ട്. മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ചുറ്റും പാറ മാത്രമേ ഉള്ളൂ. കൊള്ളാം കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയണേ, ഒരു വഴി സൂപ്പറായിട്ടുണ്ട്. നമുക്കിങ്ങനെ നടന്നിങ്ങനെ മുകളിലോട്ട് കയറണം. ഓ, ഇത് കൊള്ളാലോ. കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണാം. അയ്യോ, ഇതിനത് ഇത്രയും കയറിയപ്പോൾ തന്നെ പെട്ടെന്ന് മടുത്തതേ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ക്യാമറ ഹെൽമെറ്റിൽ നിന്ന് ഊരിയിട്ട് സെൽഫി സ്റ്റിക്കിലേക്കാക്കാം. കാരണം എനിക്ക് കൂടി ഷൂട്ട് ചെയ്യാൻ എളുപ്പം അതായിരിക്കും. അമ്പോ അങ്ങോട്ട് നോക്കുക. ഇതെവിടെയാണ് കേട്ടോ ആനയാടിക്കുത്ത് കാണണേ. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അതിന് മുമ്പ് ഇവിടുത്തെ വ്യൂ ഒന്ന് കണ്ടിട്ട് പോവാം.
Wow. Super, super. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. പോകാനായിട്ട് ഇവിടെ അതുപോലെ തന്നെ താഴത്ത് നമ്മൾ കയറി വന്ന പോലെ തന്നെ വഴിയുണ്ട്. കല്ലൊക്കെ വെട്ടി നല്ല രീതിയിൽ വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. പയ്യെ അതുവഴി കയറി പോവാം. പക്ഷെ വഴിയൊക്കെ വെട്ടി നല്ല സെറ്റപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ വന്ന വഴി. അത് വന്നു ഇതിലിങ്ങനെ പോവാണ്. ഇതിങ്ങനെ കയറി മുകളിലോട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എത്താൻ പോകുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലാണ്. നമുക്ക് ആദ്യം ടോപ്പ് പോയി കണ്ടിട്ട് പിന്നെ ഇറങ്ങി വന്ന് താഴെയുള്ള വശം കാണാം. കാരണം താഴെയുള്ള വശം എന്ന് പറയുന്നത് ആ കാണുന്നതാണ് കേട്ടോ. അവിടെയാണ് താഴെ വശം. നമുക്ക് ആദ്യം ടോപ്പിലേക്ക് കയറി പോവാം. ഇതേ കാണുന്നതാണ് കേട്ടോ. സ്റ്റെപ്പൊന്നും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട്, സ്ട്രോങ് ആണ്. പയ്യെ കയറി ഓക്കെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു വ്യൂ. എന്താണ് താഴെ പാലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എവിടം വരെ പോകുന്നുള്ളൂ. താഴത്തേക്ക് പോയി നല്ല രീതിയിൽ തെന്നി കിടപ്പുണ്ട്. താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടി കിടക്കും. അപ്പം നമ്മൾ ഇവിടം വരെ നിൽക്കുള്ളൂ. കാരണം നല്ല രീതിയിൽ തെന്നി കിടക്കുവാണ് പാറയൊക്കെ. എങ്ങാനും സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ ഓൺ റിസ്കിൽ വേണം കാര്യങ്ങളൊക്കെ തീരുമാനം ഉണ്ടാക്കാൻ. കാരണം ഡെഡായി പോകും ഗൈസ്. അപ്പം നമ്മൾ ആ റിസ്ക് എടുക്കുന്നില്ല. മുകളിലേക്ക് പോകാനായിട്ട് പാലമുണ്ട്. നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ പോയി ഷൂട്ട് ചെയ്യാം. കാരണം ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ വഴി പോലെയുണ്ട്. അപ്പം അതിലെ വയ്യ നമുക്ക് നടക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ തെന്നി കിടക്കുവാണ്. അപ്പം ഒന്ന് മാറിക്കഴിഞ്ഞാൽ താഴത്തേക്ക് പോകും. അപ്പോൾ നമ്മൾ ആ റിസ്ക് എടുക്കുന്നില്ല. ഇവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതാ വെള്ളച്ചാട്ടത്തിൻ്റെ അതിൽ നേരെ താഴത്തോട്ട് അത്രേ ഉള്ളൂ. അപ്പം അതിനുള്ള വഴി ഉണ്ടാക്കാതെ നമ്മൾ സേഫായിട്ട് പയ്യെ മാറി പോവാം. ഓക്കെ, ഇതിലൊക്കെ വെള്ളം കയറി ഒഴുകുന്നതാണെന്ന് തോന്നുന്നു. ചെറിയ രീതിയിൽ മഴ തൂളുന്നുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. വെള്ളത്തിലേക്കൊന്നും നമ്മൾ ഇറങ്ങുന്നില്ല. അങ്ങോട്ട് കയറി എത്താൻ വേണ്ടി വന്ന വഴി തപ്പി നോക്കുന്നതാണ്. പക്ഷേ ഇത് കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ഒരു സീനറി എന്ന് പറയുന്നത്. അപ്പം വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല ഈ വീഡിയോസൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് ആനയാടിക്കുത്തിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ.
നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മൾ താഴത്തേക്ക് പോവാണ്. താഴത്തുള്ളൊരു വ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണം നമുക്ക് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. ഇതാ എവിടെ നല്ല രീതിയിൽ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ, ചെറിയ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ പോവാം. ഗൈസ്, അപ്പോൾ ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റം കാണാൻ പോകുന്നത്, ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടം. ഈ പോകാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ചെറിയൊരു വഴിയാണ്. ഒരു മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് നല്ല രീതിയിൽ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് ഒഴുകുന്നുണ്ട്. നേരത്തെ വന്ന ആ പട്ടി പിന്നെയും വന്നിട്ടുണ്ട്. അപ്പം ഗൈസ് അങ്ങനെ നമ്മൾ എത്തുകയാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ആനയാടിക്കുത്ത് വെള്ളച്ചാട്ടം. അമ്പു ഒരുമാതിരി സ്വർഗത്തിൽ കയറിയ പോലെ ഉണ്ടല്ലോ എൻ്റെ മോനെ. ശരിക്കും ഇതൊരു സ്വർഗം ഉണ്ടോ? അമ്പോ. നല്ല രീതിയിൽ ഇങ്ങോട്ട് കാറ്റ് വീശുന്നുണ്ട് ഈ വെള്ളം ചാടുന്നതിൻ്റെ ഫ്ലോ കാരണം. അപ്പം നല്ല രീതിയിൽ ക്യാമറയിലേക്ക് വന്ന വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൈസ്, അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. വലിയ ആഴമൊന്നുമില്ല, കുട്ടികളെ കൊണ്ടൊന്നും എന്നാലും പേടിക്കാനൊന്നുമില്ല. ആഴം കുറവായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷേ ഭയങ്കര ഫോഴ്സാണ്. വേറെ ഒന്നുമില്ല, അടിപൊളിയൊരു വ്യൂവും അടിപൊളിയൊരു വെള്ളച്ചാട്ടമുള്ളൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ആനയാടിക്കുത്ത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഇവിടെ വന്ന് വേണ്ടായിരുന്നു എന്നുള്ളൊരു തോന്നൽ ഒരു കാരണവശാലും ഉണ്ടാവില്ല. പിന്നെ ആകപ്പാടെ ഇവിടെ ഒരു ടാസ്ക് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കയറി വന്ന ഈ വഴിയാണ്. പാറയാണ്, തെന്നലുണ്ട്. അപ്പം അത് ഇച്ചിരി ശ്രദ്ധിച്ച് കയറി വരണം, വേറെ ഒരു വിഷയമില്ല. വന്നു കഴിഞ്ഞാൽ ചിൽ മൈൻഡായിട്ട് തിരിച്ചു പോകാം. കാടാണ്, ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം എന്താ സൂക്ഷിക്കുക, കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ കാലാവസ്ഥ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല നീറ്റ് കാലാവസ്ഥയാണ് ഞാൻ വന്നത്. രാവിലെ ഞാൻ ഇറങ്ങിയപ്പോൾ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മഴയൊന്നുമില്ല, ഇപ്പം കുഴപ്പമൊന്നുമില്ലാത്തൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഇനിയും നല്ലൊരു സ്ഥലവുമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരെ ദിസ് ഇസ് ബസിൽ ജി അബ്രഹാം സൈനിങ് ഔട്ട് ഫ്രം എയറോക്സ് 360. ഈ ആനയാടിക്കുത്ത് എന്നുള്ള പേരെങ്ങനെയാ വന്നേ? എന്നെ എങ്ങനെ? കാട്ടാനയോ? അത് എവിടെ നിന്നാ വന്നേ കാട്ടാന? ഈ മുകളിലത്തെ കാട്ടിൽ കാട്ടാനൊക്കെ ഉണ്ടായിരുന്നോ? ആ, അവിടെ നിന്ന് വന്ന് തോട്ടിക്കൂടെ ചാടി. ആഹാ, താഴത്തേക്ക് ചാടി ആനയാടി കുത്തായി. ആ ഓക്കെ.